നമ്മൾ ഇന്ന് നോക്കുന്നത് ടയോട്ട പീരിയോഡിക്കൽ സർവീസാണ്. ഏകദേശം 39,000 കിലോമീറ്റർ കവർ ചെയ്തുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പീരിയോഡിക്കൽ സർവീസസിനാണ് കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നുള്ളത്. അതിന് കൂടെ തന്നെ കസ്റ്റമർ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റിയറിംഗ്, അതായത് സ്റ്റിയറിംഗിൻ്റെ ഇതിൻ്റെ സ്റ്റിയറിംഗിൻ്റെ അടിഭാഗത്ത് നോയ്സ് ഫീൽ ചെയ്യുന്നുണ്ട്, ഓടിക്കുമ്പോൾ നോയ്സ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. കൂടാതെ തന്നെ സസ്പെൻഷൻ ഭാഗത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് പ്രോപ്പറായിട്ട് 1 by 1 ജസ്റ്റ് ഒന്ന് വീലൊക്കെ റിമൂവ് ചെയ്തിട്ട് ബ്രേക്ക് കാണാൻ അതിൻ്റെ കൂടെ തന്നെ സസ്പെൻഷനും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഏകദേശം 39,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പീരിയോഡിക്കൽ സർവീസ് ഓയിൽ സർവീസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിലിൻ്റെ സമ്പ് വരുന്നത്. 14 mm റിംഗ് സ്പാനർ ഉപയോഗിച്ച് നമുക്ക് ഈ സമ്പിൻ്റെ നെറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ ഡ്രെയിൻ ചെയ്യാൻ കഴിയും. ഇതാണ് നമ്മൾ ഡ്രെയിൻ നെറ്റ് വരുന്നത് കേട്ടോ. അതായത് ഓയിൽ ഫിൽറ്റർ അയക്കാനുള്ള സ്പെഷ്യൽ ടൂളാണിത്. അപ്പോൾ ഈ ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫിൽറ്റർ റിമൂവ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഓയിൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ. ഇതാണ് ഇതിൻ്റെ ഓയിൽ ഫിൽറ്റർ വരുന്നത് കേട്ടോ. കണ്ടോ, അതൊന്നായിട്ട് കാർബൺ ഉണ്ട്, അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കറക്റ്റ് പീരിയോഡിക്കൽ ആയതുകൊണ്ട് തന്നെ ഓവറായിട്ടൊരു ഇല്ല, ഒരു അത്യാവശ്യം മേടിയ നോർമലി ഡീസൽ വണ്ടിക്ക് വരുന്നവർ തന്നെ കാണുന്നുള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് റീപ്ലേസ് ചെയ്യണം. ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ ഓറിങ് ജസ്റ്റ് ഇതുണ്ട്, ഈ അടിഭാഗത്ത് കാണുന്ന ഈ ഓറിങ് നമുക്ക് സ്ക്രൂ ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ പുതിയൊരു ഓയിൽ ഫിൽറ്ററിലൊക്കെ അതിൻ്റെ കിറ്റിനുണ്ടാവും ഇതിൻ്റെ ഓറിങ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പ്രോപ്പറായിട്ട് ജസ്റ്റ് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഓറിങ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ ഫിൽറ്റർ ഫിറ്റ് ചെയ്താണ് നമ്മൾ ഫിൽറ്റർ വരുന്നത്. ഈ ഒരു ഓറിങ് കാണട്ടോ, ഈ ഓറിങ് കറക്റ്റായിട്ട് ഈ ഒരു ഗ്രൂവിൽ എത്തണ്ടോ, ഈ ലാസ്റ്റ് കാണുന്ന ഈ ലെയറിൽ കറക്റ്റായിട്ട് ഇരിക്കണം. കാരണം കറക്റ്റായിട്ട് ഇരുന്നില്ല നിങ്ങൾ ഓയിൽ ലീക്ക് വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ലൂബ്രിക്കേഷൻ ചെയ്ത് വേണം നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ലേശം ഓയിലിട്ടിട്ട് ഒന്ന് ലൂബ്രിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഓറിങ്ങിന് ക്രാക്കോ ഡാമേജ് ഇല്ലാതെ ഫിറ്റ് ചെയ്യാൻ കഴിയും. ഇതാണ് ഓയിൽ ഫിൽറ്റർ വരുന്നത്. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഓയിൽ ഫിൽറ്റർ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. അതിന് ഡയറക്റ്റ് ഇത് ഫിൽറ്റർ ബോഡിയിൽ എഞ്ചിൻ്റെ ബ്ലോക്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും കൂടി റിമൂവ് ചെയ്ത് വെക്കാം. ഇതിനകത്താണ് എയർ ഫിൽറ്ററിൻ്റെ ബോഡി വരുന്നത്. ഇതിന് ഓൾറെഡി ഇതിന് മുകളിൽ തന്നെ ഇൻബിൾട്ടാണ് ഇതിൻ്റെ മാപ്പ് സെൻസർ കേട്ടോ. ഇതിൻ്റെ മാപ്പ് സെൻസർ ഇവിടെ തന്നെ ഇൻബിൾട്ടാണ്. അപ്പോൾ എയർ ഫിൽറ്ററും ചെക്ക് ചെയ്ത് നോക്കാം. എയർ ഫിൽറ്റർ അത്യാവശ്യം ചോക്കാണ്. അപ്പോൾ എയർ ഫിൽറ്റർ കൂടെ റീപ്ലേസ് ചെയ്യണം ഇതിൽ. പിന്നുള്ളതിൽ നോക്കാം പീരിയോഡിക്കൽ സർവീസിൽ ബാക്കി നോക്കാനുള്ള ട്രാൻസ്മിഷൻ്റെ ഓയിലും അതുപോലെ തന്നെ കൂളൻറ്റിൻ്റെ ലെവൽ നോക്കണം. കൂളൻ്റ് നമുക്ക് കാണാൻ വിചാരിക്കുന്നത് ഒന്ന് കാണിക്കും. കൂളൻ്റ് ലെവൽ കറക്റ്റ് ആയിട്ടുണ്ട്, കൂളൻ്റ് കറക്റ്റാണ്, ലെവലിങ് കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് ഒരു പൊടിക്കുന്നുണ്ടോ, ഈ മാക്സിമം ലിമിറ്റിൽ നിന്ന് കുറച്ച് താന്നിട്ടുണ്ട്. അപ്പോൾ നോർമലി ബ്രേക്ക് പാഡ് അതിനനുസരിച്ച് കുറേശ്ശെ കയ്യിനനുസരിച്ച് ചെറിയൊരു മാറ്റം കാണിക്കും. അപ്പോൾ ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബ്രേക്ക് ഫ്ലൂയിഡ് ജസ്റ്റ് ടോപ്പപ്പ് ചെയ്യാം. ഇതിൻ്റെ ക്യാബിൻ ഫിൽറ്ററാണ്. ക്യാബിൻ ഫിൽറ്റർ എ സിയുടെ ക്യാബിൻ ഫിൽറ്ററാണ് ചെക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ക്യാബിൻ ഫിൽറ്റർ ഈ ഒരു ക്ലിപ്പ് ഉണ്ടോ, ഈ ബ്ലോവറിൻ്റെ അടിഭാഗത്തായിട്ട് ഡാഷ്ബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബ്ലോവറിൻ്റെ അടിഭാഗത്തായിട്ട് ആണ് വരിക ക്യാബിൻ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ. ഇതുണ്ടോ, ഈ ഒരു ക്ലിപ്പ് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഈ ഒരു ക്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലാണ്, ഇതിനകത്താണ് ക്യാബിൻ്റെ ഫിൽറ്റർ വരിക. അപ്പോൾ ക്യാബിൻ ഫിൽറ്റർ നമുക്ക് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ നോക്കാം. അത്യാവശ്യം ഡസ്റ്റ് തന്നെയാണ് ക്യാബിൻ ഫിൽറ്റർ. അപ്പോൾ ഈ ക്യാബിൻ ഫിൽറ്ററും കൂടി നമുക്ക് ഇതിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബ്ലോവറിൻ്റെ ഫിൽറ്ററാണ്, ക്യാബിൻ്റെ ഫിൽറ്ററാണ് വരുന്നത്. നമ്മൾ പഴയ ഫിൽറ്ററായി വരുന്നത് നന്നായിട്ട് ഡസ്റ്റ് ആയിട്ട് ചോക്കായിട്ട്. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യാണ്. ഇതാണ് നമുക്ക് പുതിയ ഫിൽറ്റർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എയർ ഫ്ലോൻ്റെ മാർക്കിങ്ങിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മാർക്കിങ് കറക്റ്റായിട്ട് പോർട്ടിൽ കറക്റ്റായിട്ട് വെക്കുക. അതായത് എയറിൻ്റെ ഫ്ലോ, ബ്ലോവറിൻ്റെ ഫ്ലോ എങ്ങോട്ടാണ് അത് നോക്കിയിട്ടാണ് വെക്കാനായിട്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത് കേട്ടോ. ഫിൽറ്റർ പറ്റ മോശമായിരുന്നു. അപ്പോൾ ഫിൽറ്റർ കൂടെ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനുള്ള ഈ ഒരു സെൻസറാണ്. ഇതിൻ്റെ മാപ്പ് സെൻസറാണ്, മാനിഫോൾഡ് അബ്സലൂട്ട് പ്രഷർ സെൻസറാണ് വരുന്നത്. അപ്പോൾ പഴയ എയർ ഫിൽറ്റർ നന്നായിട്ട് ചോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡസ്റ്റും കാരണം ഈ സെൻസറിൽ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ സെൻസർ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം. ഈ സെൻസറിൻ്റെ ഫംഗ്ഷൻ ആണെങ്കിൽ എഞ്ചിനകത്തേക്ക് പോകുന്ന എയറിൻ്റെ ടെമ്പറേച്ചറും അതുപോലെ തന്നെ എയറിൻ്റെ ഫ്ലോയും റീഡ് ചെയ്യാനുള്ളതാണ്. ഈ ഒരു സെൻസറിൻ്റെ റീഡിങ് അനുസരിച്ചായിരിക്കും എയർ എത്രത്തോളം എഞ്ചിനകത്തോട്ട് പോകുന്നതിനനുസരിച്ച് ഫ്യൂൽ ഇഞ്ചക്ഷനും നടക്കുക. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സെൻസറാണ് ഇട്ടത്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഈ etios ഈ മാപ്പ് സെൻസറിനുള്ളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, നന്നായിട്ട് ഡസ്റ്റ് ഉണ്ട്. ഈ ഒരു ഡസ്റ്റ് വരാൻ കാരണം നമ്മുടെ പഴയ എയർ ഫിൽറ്റർ നന്നായിട്ട് ചോക്കായിരുന്നു. അതുകൊണ്ടാണ് ഇതിനകത്തേക്കൊക്കെ ആ ഒരു
ഡസ്റ്റ് പാസ് ചെയ്തില്ല. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം നമുക്ക്. ബോൾ ജോയിൻറ്റ് നന്നായിട്ട് ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ പ്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതുണ്ടോ, ഈ സ്റ്റെയറിംഗ് ബോൾ നന്നായിട്ട് ഫ്രീ ആണ്, അതായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടിയാണ് ഇതിലൊരു സസ്പെൻഷനിൽ ഒരു ഫോൾട്ടായിട്ട് കാണുന്ന ഒരു ഷോക്ക് അബ്സർവറും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയറിംഗ് ബോൾ ജോയിൻറ്റും കൂടിയാണ് ഈ കംപ്ലൈൻറ്റ് കാണുന്നത്. കളിയാണ് കേട്ടോ, സ്റ്റെയറിംഗ് ബോൾ ജോയിൻ്റാണ് ഇപ്പോൾ റാക്കൻറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഷോക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ ഷോക്ക് അബ്സർവർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന ഓയിൽ ലീക്കിങ് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് റാക്കൻറ്റ് ടൈറ്റ് ചെയ്യണത്, സ്റ്റെയറിംഗ് ബോൾ ജോയിൻ്റ് ടൈറ്റ് ചെയ്യണ സ്പെഷ്യൽ ടൂള്. ഈ ഒരു ടൂൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തു നിന്നുള്ള റിമൂവിങ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ ഫ്രിക്ഷൻ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ മില്ലിങ്ങിൽ ബോൾ ജോയിൻ്റ് കറക്റ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റ് ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ട് ടൈറ്റ് ചെയ്യാം. പുറത്തുനിന്ന് തന്നെ സിമ്പിളായിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റിയറിങ്ങിൻ്റെ അടിഭാഗത്തുള്ള നോയ്സ് പറഞ്ഞാൽ ഈ ഒരു പവർ സ്റ്റിയറിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, ഇതുണ്ട്. ഈ സിസ്റ്റത്തിൻ്റെ ഭാഗത്താണ് ഈ നോയ്സ് വരുന്നത്. പിന്നെ കൂടെ തന്നെ യൂണിവേഴ്സലുണ്ട്, അതായത് അത് സ്റ്റിയറിങ്ങിൻ്റെ കോളം കൂടി ഒരു അടിപ്പ് വരുന്നുണ്ട്, അതിൻ്റെ ഒരു പ്ലേ ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് സെറ്റ് ചെയ്യണം. ഈ നോയ്സ് കേൾക്കേണ്ട വിചാരിക്കണം നിങ്ങൾ. ഇതുണ്ടോ, സ്റ്റിയറിംഗ് കറക്റ്റ് റിട്ടേൺ വരാത്തൊരു ഇഷ്യൂസൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നോയ്സ് ഉണ്ടായിരുന്നത് കണ്ടോ, ഇതിൻ്റെ ഒരു ഫ്രീ ആണിത്, ഒരു അല്പം ഫ്രീ വന്നിട്ടുണ്ട്, ഓവറായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വർക്ക് ചെയ്യേണ്ട സാധനമാണിത്. മീൻസ് നമുക്കിത് ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിറക്കാൻ വേണ്ടിയുള്ളതാണ്. അതായത് ഡയറക്റ്റ് സ്റ്റെയറിങ്ങിൻ്റെ പവർ സ്റ്റിയറിംഗ് സിസ്റ്റത്തിൽ ഡയറക്റ്റ് സ്റ്റെയറിംഗ് ബോക്സുമൊക്കെയുള്ള കണക്ട് യൂണിവേഴ്സൽ ജോയിൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലേ ഇതുണ്ട്, ഈ ഒരു ഇവിടേക്കും സൂം ചെയ്താണെങ്കിൽ ജസ്റ്റ് ഓടിക്കുക. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തോ ഇതിലുണ്ടോ, ഇതിൽ വരുന്ന ചെറിയൊരു പ്ലേ ആണ് ഈ നോയ്സിന് കാരണം ഉണ്ടോ. ഇതിൽ ചെറിയൊരു പ്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് ഹൈഡ്രോളിക്കിനും മെഷീൻ വെച്ച് പ്രസ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തന്നെ ആ ഒരു പ്ലേ പോയി കിട്ടും. അങ്ങനെ നമുക്കിത് റീപ്ലേസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതിൽ പ്രോപ്പറായിട്ട് എന്താണ് ഈ ഒരു ഇതിലൊന്നും ഈ സ്റ്റാറിലൊന്നും ഇതിന് കംപ്ലയിൻറ്റ് കാണിക്കണില്ല. ഈ ഒരു ഭാഗത്തിലെ കംപ്ലയിൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. ഇതാണ് സ്റ്റിയറിംഗ് കോളം, അതായത് സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു പവർ സ്റ്റിയറിങ്ങിൻ്റെ സിസ്റ്റത്തിൽ നിന്ന് ഉണ്ടോ, ഇവിടുന്ന് ഡയറക്റ്റ് നേരെ സ്റ്റിയറിംഗ് ബോക്സിലേക്ക് പിനിയന്മൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ സ്റ്റിയറിംഗ് കോളം. ഈ യൂണിവേഴ്സൽ ജോയിൻ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു ജോയിൻറ്റിൽ നമുക്ക് ഒരു പ്ലേ ആയിട്ട് അതല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പ്ലേ കൂടുതലുണ്ടായിരുന്നു, ഇവിടങ്ങനായിട്ട് ചെറിയൊരു പ്ലേ കൂടുതലുണ്ടായി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട്. പിന്നെ അതുപോലത്തെ പവർ സ്റ്റിയറിംഗ് സിസ്റ്റത്തിൽ ഇതുണ്ടോ, ഈ ഒരു അസംബ്ലി ഇതാണ് ഇതിന് മോട്ടർ, പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബെയറിങ്ങിൽ ചെറിയൊരു പ്ലേയും അതുപോലെ തന്നെ അതിൻ്റെ കോയിലിൽ ചെറിയൊരു കംപ്ലയിൻസും കൂടി. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിയറിങ്ങിന് ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് വൺ സൈഡിലേക്ക് ചെറുതായിട്ട്. അപ്പോൾ അത് ഇതോടുകൂടി ക്ലിയർ ആയിട്ടുണ്ടാവും. ഈ ഒരു മെയിനായിട്ട് ആ നോയ്സ് എന്ന് പറയാനുള്ള ഈ ഭാഗത്താണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിസ്റ്റം നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു 12 mm ബോൾട്ട് ഉണ്ടല്ലേ, ഈ ഒരു ബോൾട്ടും അതുപോലെ തന്നെ മോൾ ഭാഗത്തായിട്ടൊരു ബോൾട്ട് കാണാം എന്നുണ്ടോ. ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഇത് അയച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എഞ്ചിൻ ഓയിൽ ആഡ് ചെയ്യുക 530 ഗ്രേഡ് എഞ്ചിൻ ഓയിലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പിന്നെ 3900 വരും കേട്ടോ. എഞ്ചിൻ 3900 ആണ്. 3.9 ഇതിൻ്റെ ഓയിലിൻ്റെ കപ്പാസിറ്റി വരിക. ഇപ്പോൾ എഞ്ചിൻ ഓയിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മുകളത്തെ ഡോട്ട് വരും, അതാണ് ഇതിൻ്റെ മാക്സിമം ലിമിറ്റ്. അതുപോലെ തന്നെ മിനിമം ലിമിറ്റാണ് ഈ അടിയത്തെ ഡോട്ട്. അപ്പോൾ ഈ ഒരു ഡോട്ട് 2 ഡോട്ടിന് ഇടയിലായിട്ട് നമുക്ക് ഓയിൽ വേണം. അതായത് ഈ ഒരു മാക്സിമം ഡോട്ട് കറക്റ്റായിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു ലോവർ ഡോട്ടിനടിക്ക് പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ കമ്മിയായിട്ട് ഉള്ളത്തെ ലൈറ്റ് കാണിക്കും, വാണിംഗ് ലൈറ്റ് കാണിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓയിൽ ഈ ഒരു 2 ഡോട്ടിന് ഇടയിലായിട്ട് വേണം. ഫുള്ളായിട്ട് ഇങ്ങനെ കമ്മിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിന് ഡാമേജ് വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കറക്റ്റ് പീരിയോഡിക് സർവീസസിൽ ചെയ്യുന്ന വെഹിക്കിൾസ് ആണെങ്കിൽ അങ്ങനത്തെ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് നമ്മൾ രാവിലെയൊക്കെ എന്ത് ചെയ്യുക, മോർണിംഗ് ടൈമിലൊക്കെ ഓയിലും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. വീക്കിലി ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതാണ്. ആ ടൈമിൽ ഈ ഒരു ഡോട്ട്സിൻ്റെ ഏത് പൊസിഷനാണ് എഞ്ചിൻ ഓയിൽ നിൽക്കുന്നത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇനി അടുത്തായി ചെക്ക് ചെയ്താണെങ്കിൽ ബ്രേക്ക് ഫ്ലൂഡാണ്. ബ്രേക്ക് ഫ്ലൂഡിൻ്റെ ലെവൽ കമ്മിയാണ്. നമ്മൾ ആദ്യം മനസ്സിലായത് ബ്രേക്ക് ഫ്ലൂഡിൻ്റെ ലെവൽ കുറച്ച് കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഫ്ലൂഡ് ഒന്ന് ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കണം. .4 അതായത് .4ൻ്റെ ബ്രേക്ക് ഫ്ലൂഡാണ് ഇതിന് വരിക. ഫ്ലൂഡ് റീപ്ലേസ് ചെയ്യാനായിട്ടില്ല. അപ്പോൾ ലേശം കമ്മി കാണിക്കുന്നുണ്ടാവുന്ന ടോപ്പ് അപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ലിമിറ്റ് വരെ വെച്ചിട്ടുണ്ടോ, ഒരു മാർക്കിംഗ് വരെ മതി ഓയിൽ. നമ്മൾ ഈ ഒരു മാർക്കിംഗ് മാക്സിമം ലിമിറ്റ് വരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പീരിയോഡിക്കൽ സർവീസിൽ എഞ്ചിൻ ഓയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂഡ് ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എയർ ഫിൽറ്റർ, അതുപോലെ തന്നെ മാറ്റ് സെൻസർ, പിന്നെ കൂളൻ്റ് ഓൾറെഡി ലെവൽ കറക്റ്റാണ്. അപ്പോൾ അതും ചെക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള തന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ, ബാറ്ററി വാട്ടറും ചെക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രോപ്പർ ആയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഇനി
നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ആണുള്ളത്. വണ്ടി പീരിയോഡിക്കൽ സർവീസിന് വന്ന വെഹിക്കിളായിരുന്നു. അതുപോലെ തന്നെ കസ്റ്റമർ കംപ്ലൈൻറ്റ് തന്നെ സ്റ്റാരിങ്ങിൻ്റെ അടിഭാഗത്ത് ഒരു നോയ്സ് ഉണ്ടായിരുന്നു. അത് നമ്മളെ യൂണിവേഴ്സൽ ജോയിൻ്റ് നോയ്സ് ആയിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കിനെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ മറ്റൊരു കംപ്ലൈൻറ്റുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.